അസ്സലാമുഅലൈക്കും നമസ്കാരം എല്ലാവർക്കും മറിയം കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ പ്രേയറൊക്കെ കഴിഞ്ഞതിന് ശേഷം പതിവ് പോലെ തന്നെ ഗാർഡനിലൊക്കെ പോയി വെള്ളമൊക്കെ ചെടിക്കൊക്കെ ഒഴിച്ചതിന് ശേഷം ചായ കുടിക്കുകയാണ്. അപ്പോൾ ഈ ചായ കുടിക്കുന്ന ടൈമാണ് ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് വെക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അല്ലാതെ മുമ്പേ പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നുമല്ല. ചായ കുടിക്കുന്ന ടൈമാണ് എന്താണോ മനസ്സിൽ തോന്നുന്നത് അതാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പെട്ടെന്നങ്ങ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും സോയാബീൻ വെച്ച് ഒരു അടിപൊളി ടേസ്റ്റിയായ ഒരു കറിയും തയ്യാറാക്കാമെന്ന് കരുതി. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലുള്ള ഒരു സോയാബീൻ കറിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ല തിളച്ച ചൂടുവെള്ളം എടുക്കണം. അതിലേക്ക് നമുക്ക് നമ്മുടെ സോയാബീനൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കൈ വെച്ച് നന്നായിട്ട് മുറുക്കിയെടുക്കണം. ഈ സോയാബീനകത്തുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വലിയ സൈസുള്ള സോയാബീനാണ്. ചെറുതാണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് വലിയ സൈസാണ് എടുത്തത്. അപ്പോൾ ഞാനത് രണ്ടായിട്ട് കട്ട് ചെയ്യാണ്. ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ദാ എടുത്തു വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു അടുപ്പിൽ പാൻ വെച്ച് കൊടുക്കുക. പാൻ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 1.5 സവോളയോളം ആഡ് ചെയ്യുന്നുണ്ട്. ഇതും നന്നായിട്ട് എന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ഒരു തക്കാളിയുടെ പകുതി ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഇവയെല്ലാം ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ അതിലിടുന്ന മസാലയാണ് ഞാൻ ഇതിലും ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ എല്ലാ മിക്സും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. നമ്മുടെ സോയാബീൻ ഇവിടെ നന്നായിട്ട് ഇതാ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില, പുതിനയില ഇവയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ബീഫിനെ വെല്ലുന്ന നമ്മുടെ സോയാബീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ നമുക്കത് കറിയായിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല. മീൻവെൽ നമ്മുടെ ചപ്പാത്തി ഇവിടെ എല്ലാം ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ചപ്പാത്തി മേക്കറിലാണ് ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചപ്പാത്തി മേക്കർ ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഫുൾക്ക രൂപത്തിലുള്ള ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും നല്ല അടിപൊളി സോയാബീൻ കറിയുമാണ്. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ മറിയം ബേബി രാവിലെ നല്ല ഉറക്കമാണ്. അപ്പോൾ രാവിലെ എണീക്കാൻ കുറച്ച് താമസിക്കും. ആ ടൈം കൊണ്ട് ഞാൻ കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി.
അങ്ങനെ കബോർഡ്സൊക്കെ തുണിയൊക്കെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ മോൾ ഉറങ്ങുന്ന ടൈമാണ് നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഉണർന്നിരുന്നാൽ ഇതിനൊന്നും പറ്റൂല. അപ്പോൾ ആൾ ഭയങ്കര കുസൃതിയാണ്. എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു അത് എല്ലാം നമ്മൾ താറുമാറാക്കി തരും. അപ്പോൾ ഈ ഒരു ചെറിയ കബോർഡിലാണ് ഞാൻ മറിയത്തിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാറ്. ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇവിടെയാണ് വെക്കാറ്. അപ്പോൾ എടുക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. ആൾ നല്ല ഉറക്കത്തിലാണ്. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് ലഞ്ചിന് വേണ്ടി കിച്ചണിലേക്ക് പോയത്. ഇന്നത്തെ ലഞ്ച് റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയാണ്. പക്ഷേ ഈ ചിക്കൻ ബിരിയാണി നമുക്ക് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. അത്ര ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ സ്പെഷ്യൽ എന്നല്ലേ, നല്ല അടിപൊളി അഫ്ഗാനി ചിക്കൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമായ പുതിന, മല്ലിയില, പച്ചമുളക് ഇവയെല്ലാം എടുത്ത് വെക്കുകയാണ്. ഇനി അതെല്ലാം ഒന്ന് നന്നായിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്യണം. നമ്മുടെ മല്ലിയില, പുതിനയൊക്കെ നമ്മുടെ ബിരിയാണിക്കും നമ്മുടെ അഫ്ഗാനി ചിക്കനൊക്കെ നല്ല ഒരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ഇതെന്തായാലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ തയ്യാറാക്കുന്ന ഈ ചിക്കൻ ബിരിയാണി ഭയങ്കര ഈസിയാണ്. നമുക്ക് ആ മസാല ഈ മസാല എന്ന് പറഞ്ഞ് ഇട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റേ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചിക്കൻ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണിത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ നമ്മുടെ അഫ്ഗാനി ചിക്കനൊക്കെ ഒന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ടെടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഉപ്പും ഇട്ട് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. ഇത് ഒരു പ്രീ മാഗ്നേറ്റ് ആണ്. ഇനി വേറെ മസാലയൊക്കെ ആഡ് ചെയ്ത് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിന് മുമ്പ് ഇങ്ങനെ ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ അളവിന് ജീരകമാണ്, ചെറിയ ജീരകം. ഇപ്പോൾ പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. 1 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര്, ഒരു 2-3 ടേബിൾ സ്പൂണോളം തൈര്, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, പുതിന അവയെല്ലാം ചിക്കനും ഇട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അഫ്ഗാനി ചിക്കനിലുള്ള മസാല റെഡിയാക്കണം. ഒരു സവാള നമുക്ക് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 4-5 പച്ചമുളക്, മല്ലിയില, പുതിനയില, പിന്നെ നമുക്ക് ഒരു 10-15 കാഷ്യൂകൾ എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാം. സ്പൂൺ അളവിന് പെരുംജീരകം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊരു പേസ്റ്റാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ഇതാ പേസ്റ്റാക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതെല്ലാം നമ്മുടെ ചിക്കനിലേക്കൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. എല്ലായിടത്തും ആകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ നോക്കുക. ഇതൊരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ആ ടൈമിൽ നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് ജീരകശാല അരി നന്നായിട്ട് വാഷ് ചെയ്ത് അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാനിലേക്ക് 2-3 ടേബിൾ സ്പൂൺ നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ ഇവയെല്ലാം ആഡ് ചെയ്ത് നമുക്ക് അതിലേക്ക് 2 ബേ ലീഫും ഏലക്ക, പട്ട, ഗ്രാമ്പു അവയെല്ലാം ഇട്ട് നമുക്ക് സവോളയും ആഡ് ചെയ്ത്, അപ്പോൾ സവോള ഇടാൻ മുമ്പ് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് വഴക്കുക. നമുക്ക് നല്ല പെട്ടെന്ന് നമുക്ക് വഴക്കുകയും കിട്ടും.
ഇനി ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് കളർ മാറി ഒന്ന് ഗോൾഡൻ കളറായി ചേഞ്ചായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ചിക്കൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ നല്ല എളുപ്പമാണെന്ന്. അപ്പോൾ അതാ കഴിഞ്ഞു. ആ മസാല ഈ മസാല അങ്ങനെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. സിമ്പിളാണ്. നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്തുകൊണ്ട് തന്നെ വേറൊരു മസാലയും ഈ ഒരു ബിരിയാണിക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കണം. മീൻവേൽ ഞാൻ അപ്പുറത്തെ സൈഡ് ചോറിനുള്ള പാത്രവും വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ നെയ്യ്, 2 ഏലക്ക, 2 ബേ ലീഫ് ഇവയിലായിട്ടിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അരി നമുക്ക് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് ചൂടുവെള്ളം നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 10-25 മിനിറ്റ് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ചോറ് വേവിച്ചെടുക്കണം. ഈ ടൈമിൽ മറിയം എണീറ്റായിരുന്നു. ഉമ്മ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇതാ വീണ്ടും എൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു 20 മിനിറ്റ് ഒക്കെ ആയപ്പോൾ നമ്മുടെ ചോറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യേണ്ടതാണ് ഇനി ബാക്കിയുള്ള ജോലി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ടൈം കൊണ്ട് ഞാൻ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അളവിന് പഞ്ചസാര നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പഞ്ചസാര ആഡ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഉള്ളി പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊരു ടിപ്പാണ്. നിങ്ങളിനി ഉള്ളിയൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്ക്. നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കാഷ്യൂം കൂടി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. കാഷ്യൂ മാത്രമേ ഫ്രൈ ചെയ്യാറുള്ളൂ. കിസ്മിസ് അത്ര ഞാൻ ഫ്രൈ ചെയ്യാറില്ല. അത് ഡ്രൈ ആയിട്ട് തന്നെ ഞാൻ ബിരിയാണി ഇട്ട് കൊടുക്കും. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്താണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി ബിരിയാണി ദം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം മല്ലിയില, പുതിനയില ഇവയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ ആഡ് ചെയ്ത് കൊടുക്കാം. കാഷ്യൂവും കിസ്മിസും പിന്നെ ഞാൻ കുറച്ച് ബദാമും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫൈനൽ ലാസ്റ്റായിട്ട് ഒരു 2-3 ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ ബിരിയാണി. ഇനി അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ദം ചെയ്ത് വിട്ടിരിക്കാം. ഇനി അപ്പുറത്തെ സൈഡ് ഞാൻ അഫ്ഗാനി ചിക്കനിലുള്ള ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഓവൻ ഉണ്ടെങ്കിൽ അതിലും വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ അടുത്ത് ഓവൻ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തവ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് ചിക്കനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിത് ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണോളം ബട്ടർ നമുക്കിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ലെഫ്റ്റ് ഓവർ വന്ന മാഗ്നേറ്റ് ചെയ്ത് വെച്ച മസാല ഉണ്ടല്ലോ നമ്മൾ അഫ്ഗാനിയുടെ, അപ്പോൾ അതെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊരു ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
ഈ മസാലയിലേക്ക് നമ്മുടെ അഫ്ഗാനി ചിക്കനും കൂടിയിട്ട് ഒന്ന് കോട്ട് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ അഫ്ഗാനി ചിക്കൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്തായാലും സ്കിപ്പ് ചെയ്യരുത്. ഈ മസാല ഇട്ട് നമ്മൾ കോട്ട് ചെയ്യുന്ന ടൈമാണ് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്ക് അഫ്ഗാനി ചിക്കൻ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മുടെ അഫ്ഗാനി ചിക്കൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും നമ്മുടെ അഫ്ഗാനി ചിക്കനുമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പം ചെയ്യാൻ പറ്റിയ ഒരു ബിരിയാണിയാണ് ഈ ഒരു ചിക്കൻ ബിരിയാണി. നമുക്ക് മസാല അങ്ങനെ ഇട്ട് കുറേ ടൈമൊന്നും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ടൈം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബിരിയാണി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും മസ്റ്റായിട്ട് ഒരു ഉറക്കമുണ്ട്, ഉച്ച ഉറക്കം. അപ്പോൾ അത് മിക്കവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.